പോയിന്റ് നില പെറോഡി 7 പെറുവായി 13. सेकंड थर्ड फोर्थ फिर फोर्थ Risant line right back Baba slow
Last 5 minutes. Avasana 5 minutes. Last 5 minutes. Captain, last 5 minutes for Bhutan. Avasana conversion. Captain, last 5 minutes for Bhutan. Point Villa. News Sangam Perodi 11. Super tackle 2 points. Last 4 minutes. Captain, last 4 minutes for Bhutan. അവസാനത്തെ 4 നിമിഷം. പോയിന്റ് നില 12-19 in favor of Task Perwal. Super tackle on. 2 points. Point nila 14-19 in favor of Task Perwal. Captain, last 3 minutes for Bhutan. Last 3 minutes. in favor of Task Perwal. Point nila. Captain, last 2 minutes for Bhutan. അവസാനത്തെ 2 നിമിഷം 20-18 point nila 20-18 in favor of Task Perwal. മത്സരം 20-20 each point. 20-20 point nila 20-20. One point lead by News Sangam Perodi. Second half, first or second half? 21-20, okay? 1 point lead by. Last minute. Captain, last minute for Bhutan. 21-20 in favor of News Sangam Perodi. മത്സരം സമനിലയിൽ അവസാനിച്ചാൽ ഗോൾഡൻ റൈഡ് ആയിരിക്കും. ക്യാപ്റ്റൻ, മത്സരം സമനിലയിൽ അവസാനിച്ചാൽ ഗോൾഡൻ റൈഡ് ആയിരിക്കും. 21-21 each point. മത്സരം സമനിലയിൽ അവസാനിച്ചാൽ ഗോൾഡൻ റൈഡ് ആയിരിക്കും.
22 22 സമനില. ഇത് ഗോൾഡൻ റൈഡ് അതോ ഗോൾഡൻ റൈഡ് യൂത്ത് സംഘം പെരുടിൽ നിന്നും നൗഫൽ കനിയാള എവിടെയുണ്ടെങ്കിൽ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. നൗഫൽ കനിയാള എല്ലാം ഉണ്ട് വിലയിടിക്കുന്നു. ഇതൊന്നും ഇത് 10 വരും. ടൂർണമെന്റിലെ 7ാമത്തെ മത്സരത്തിനായി വരിക. തയ്യാറാകുക. CFC ബള്ളൂർ A, റെഡ് സ്റ്റാർ കനിയാള. അത് കഴിഞ്ഞാൽ ഓന് എറിഞ്ഞിട്ടില്ല മതി. നല്ല പിടിച്ചിട്ട് വെച്ചോളി എറിഞ്ഞിരുണ്ടോ? ഇതിരിക്കണ്ട ഓപ്പണില് കളിക്കുന്ന ചെക്ക. ഓപ്പണില് കളിച്ചില്ല ഞാന്. ഈ ചക്കര ഓപ്പൺ ടീമിൽ കളിച്ച അറുപത്തി ഓപ്പൺ ടീം തോപ്പില്ല. നീ മുത്തുറ മജ്ജ നോക്കട്ടെ വെച്ചില്ല. നല്ല മജ്ജ എറിഞ്ഞിട്ടില്ല മതി. വേറെ നീന്തല്ല അതെ. ടീം രണ്ട് ടീം സ്ട്രോങ് ഉണ്ടെങ്കിൽ ഫൈറ്റായി. വൺ സൈഡ് റണ്ണിങ്ങിലുണ്ട്. ഫസ്റ്റ് ടൈം ഔട്ട്. പോയിന്റ് നില 10-0. കാൽ കളിച്ചോണ്ട് റൈഡർ പാസ് ഇപ്പോ ഇല്ലെങ്കിൽ ഓൾ ഔട്ടാണ്. എങ്ങനെ വേണ്ട റൈഡർ പാസ് റണ്ണിങ്ങിലുള്ളൂ. നിന്റെയൊക്കെ പോകുന്നു ഫസ്റ്റ് റൗണ്ട് ബ്ലോക്കുള്ള ടീം നന്നാ മജ്ജാപ്പണി. തേർഡ് റൗണ്ട് എനിക്ക് താതെ ഇങ്ങനെ സൂപ്പർ. Right,
ഞാനെന്താ കിട്ടിയതമോ ഇതവിടെ കമ്പത്തേക്ക് ചാരിക്കത്തിനുണ്ട് കോഴിക്കുഞ്ഞ് അവന് തല അണിക്കണേ മറ്റേ ബാക്കിയാവില്ലേ അയ്യോ നൗഫൽ പോയി in favor of Vidyanjana Puttur 14-2. കാഴ്ച തന്നെയാണെന്ന് തോന്നുന്നു. നമ്മളെ വയസ്സ് പെട്രോൾ കിട്ടും കുഞ്ചത്ര ഇത് ചെണ്ടല്ലേ ചെണ്ടല്ലേ എങ്ങനെ താടി കിട്ടുക താടി ഞാൻ പോയാ ശ്രീശാന്ത് ശ്രീശാന്ത് നിങ്ങളെ കാര്യം ഫസ്റ്റ് അല്ല നിങ്ങൾ എത്തുന്നിപ്പം പുറത്തു ചേര് ആർ പോയർ ദേശാന പോയർ ബസ്സിൽ വേണ്ട പിടിച്ചിട്ട് സ്പോൺസർ മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നെടുമ്പോ പോയിന്റ് നില Captain, last 5 minutes for full time. അവസാനത്തെ 5 നിമിഷം പോയിന്റ് നില 23-3 in favor of Vidyanjana Puttur 23-3.
Captain last 3 minutes for full time. Captain last 3 minutes for full time. Point in the 27-5 in favor of Vidyanjanaya Puttur. അടുത്ത മത്സരത്തിനായി ടീം വരിക CFC ബള്ളൂര് റെഡ് സ്റ്റാർ കയ്യാളം. Captain last 2 minutes for full time. അവസാനത്തെ 2 നിമിഷം. വിവേക് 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 ఆడిపో అల్ప ఉంటుంది మనకి మెక్కులు తోచరా అవు రైట్ నిమిషం ಟೈಮ್ ಔಟ್ ಆನಾಗಿಜ 3 ಇಂಚ್ ಆಫ್ ಅಂತಿದೆ ಒಂದು ಪಿರಾನಾಗ ಇಂಚ 3 ಸ್ಟಾರ್ಟ್ ಅಂದ ನಾನು ಅಂಚಲ್ಲ ಅದು ಅವರೇ ಹಿಂದೆ ಜೋಡ್ತಾ ಚಿಲಪದ ಪ್ರಶ್ನೆ ಸರಿ ಯಾರಬ್ಬ നമ്മളെത്ര കൂടെ കൊടുത്തില്ല നിങ്ങൾക്ക് സ്പോട്ട് കൊടുക്കുന്നല്ലേ രണ്ടു കളിക്കുന്നുണ്ട് അപ്പൊ മിന്നലെ കൊടുത്ത ഞമ്മനെ അല്ലാതെ ഇടനെ അത് കൊടുക്കും ലാസ്റ്റ് മിനിറ്റ് ഫസ്റ്റിനെ കൊടുത്ത ഒരു വാറ അവർ കൂട്ടു കാലിയാട് വേണ്ട വേണ്ട പോ
ಕಾರ್ತಿಕ್ ರೈಡ್ಸ್ മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നെടുത്തു. അടുത്ത മത്സരത്തിനായി തയ്യാറാകുക RFC ബായർ വിദ്യാഞ്ജന പുത്തൂർ. നെക്സ്റ്റ് മാച്ച് വിജയ് RFC ബായർ വിദ്യാഞ്ജന പുത്തൂർ. പൊട്ടനും വേറെ ഒരു പൊളി മിനിറ്റ് അതിലെ അമൗണ്ട് അതാണ് നോക്കിയിട്ട് കുടിച്ചിട്ട് രണ്ടാണ് ഉസ്മാനെ ಕಂಟೇದಂడి आज बुक होगा ಏನೇನ ಮುಟ್ಟೋದನ್ನ ರೈಡ್
మంచి కిక్ ഞാൻ ഡാക്കുന്നുണ്ട് ఏరియా ഞാൻ ഡാക്കുന്നു అక్కడ లిటిల్ చూపండి ఇది ఇదైతే రెండు దొరుకుతాయి జనరల్ రోడ్ చేంజ్ Second half first time 3-19. അടുത്ത മത്സരത്തിനായി തയ്യാറാകുവാൻ RFC Bayer വിദ്യാഞ്ജന പുത്തൂർ. Next match between RFC Bayer വിദ്യാഞ്ജന പുത്തൂർ. అట్టయింది సెకండ్ మళ్ళీ హ్యాంక్లేక మళ్ళీ సూపర్ హ్యాంక్ ఏరు ಸೀತರದಿ ಕೈ ಅದ ಸೀತರದಿ ಕೈ ಅದ ಸೊನ್ ಪಡ್ಬೋದು ಹಿಡಿತೇವೆ Just the last 3 minutes for good time. Point in the last 22-5 in favor of British Organia. ಅರಿತಿಲ್ಲ ಜರ್ ಮಾಡ್ದ അടുത്ത മത്സരത്തിനായി വരിക RFC Bayer വിദ്യാഞ്ജന പുത്തൂർ. ಪಟ್ಟ കിട്ടിയാവുള്ളൂ ജാം ബാക്ക് ജേഴ്സി എന്നാ ഓളില്ല ബാക്ക് ജേഴ്സി ഓളില്ല അടുത്ത മത്സരത്തിനായി വരിക RFC Bayer വിദ്യാഞ്ജന പുത്തൂർ. പൊട്ടാണ് ಜರ್ಸಿ ಜರ್ಸಿ ಇದಕ್ಕೆ ಏನು ಜರ್ಸಿ ನೆಟ್ ಸಾರಿ ಇದು ಟ್ರೈನ್ ಜರ್ಸಿ ಐತಿ ಫ್ರಂಟ್ Point in the last 24-8 ಬ್ಯಾಕ್ ಜೇರ್ಸಿ in favor of British Organia. 24-8. ಹಾಕ್ಲಿಗೆ ಏನು ಮಾಡಲಿ ഇവിടെ RFC Bayer വിദ്യാഞ്ജന പുത്തൂർ. Next match between RFC Bayer വിദ്യാഞ്ജന പുത്തൂർ. ಓಡೋಣ ಫುಲ್ ಪಾಯಿಂಟ್ ಓಡೋಣ ಯೂಸ್ ಬೇಕಾದ್ರೆ ಅವಳು ತಿಳಿದ ಎಲ್ಲ ತಿದ್ದೀನಿ ಏರ್ನ ಅಂತ ಮುನ್ನಣ್ಣ ಉಂಡ ದಿಲ್ಲ ಬಂತ ಇಲ್ಲ ಇಲ್ಲ ಏರ್ನ Yes.
ബിബിയാണ് ബണ്ട കോട്ടർ പടത്തിന് സിമെന്റ് സിമെന്റ് Buona soldi. അവന് എടുക്കണില്ല സവാദ ഒറ്റക്കായല്ലോ സവാദ മഴപ്പെടും അത്ര കഴിച്ചാൽ ഇവിടെ വീണ് കൊടുക്കുന്നത് ജീവ മട പോയിന്റ് നില 3 ഈച്ച് 3-3. ഭാരത് ഫ്രണ്ട്സ് 3 റെഡ് സ്റ്റാർ ಅಷ್ಟೇ ಅಷ್ಟೇ ಮಸ್ತ್ ಮಸ್ತ್ ಅಣ್ಣಾರ ಸಿ ಉಂಟು ಚಿಕ್ಕುಂಡು ಡಾಮೆ ಬೋರ್ಡ್ ಅಂಪರ್ ಕುಂಡಿ ಡಾಮೆ ಇಕ್ಕಿರಾ ഒരു ചേട്ടനെ കളിച്ചിട്ട് भाई नहीं ऑफर कर रहा है കൊണ്ടാരാ സൂപ്പർ ടാക്കൽ വൺ മധുവാണി പോയിന്റ് നില 9-3 in favor of Red Star Ganiala. 9-3 in favor of Red Star. in favor of Red Star Ganiala. ഭാരത് ഫ്രണ്ട്സ് 0 നേടിയ 3-നെതിരെ 10 പോയിന്റുമായി മുന്നിട്ട് നിൽക്കുന്നു റെഡ് സ്റ്റാർ ganiala. മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ പോയിന്റ് നില 10-3. പോട്ട് കഞ്ചോട്ട്
ഇപ്പൊ റൈഡ് വന്നതേ ബോണസ് അടി എന്തിന്റെ ബോണസ് അടി അമ്മ അടിച്ചു തിരിച്ചു കൊടുക്കണ്ട ഒരാൾക്കും കൊടുക്കുന്നില്ല ബോണസ് കളിപ്പിച്ചിട്ട് നോക്കില്ല പോയിന്റ് ആടിയോ ഇല്ല Captain lost 5 minutes for full time. അവസാനത്തെ 5 നിമിഷം ബാക്കി. പോയിന്റ് നില റെഡ് സ്റ്റാർ കലിയാല 11, ഭാരത് ഫ്രണ്ട്സിര 3. നാല് 11 in favor of Red Star കലിയാല. പുറത്തേക്ക് അഞ്ച് 11 in favor of Red Star കലിയാല. കളി പോയിന്റ് ഇട്ടു കളിന്റെ ഇടം എന്താ കളിച്ചിട്ട് ചേർത്ത് സ്വാഭാവികമായിരുന്നില്ല Captain last 4 minutes for full time. Captain അവസാനത്തെ 4 നിമിഷം. പോയിന്റ് നില 11. ബോണസ് പോയിന്റ് ഉണ്ട് പോയിന്റ് നില 6-12. ബോണസ് അടിച്ച് സെക്കൻഡ് ഹാഫ്. Captain last 3 minutes for full time. അവസാന 3 നിമിഷം. പതിമൂന്ന് 6 in favor of Red Star കനിയാല. 13-6. നിങ്ങൾ പഠിക്കണ്ട എന്ത് പഠിക്കണ്ട Captain last 2 minutes for full time. Last 2 minutes. പതിനാല് 7. 14-7 in favor of Red Star കനിയാല.
9-14 in favor of Red Star Ganiala. 9-14. Last minute for full time. Get the last minute for full time. Last minute for full time. Ahí va. പത്ത് പതിനാല് Slow. 11-15 പോയിന്റ് നില 11-15 ഇൻ ഫേവർ ഓഫ് റെഡ് സ്റ്റാർ കനിയാള. 11-15. സോറി 11-15 ഇൻ ഫേവർ ഓഫ് റെഡ് സ്റ്റാർ കനിയാള. 11-15. മത്സരത്തിൽ റെഡ് സ്റ്റാർ കനിയാള ചാമ്പ്യനായിരിക്കുന്നു. രണ്ട് ടീമിന്റെ അംഗങ്ങൾ ഫ്രണ്ടിൽ നിൽക്കേണ്ടതാണ്. ഭാരത് ഫ്രണ്ട്സിറ, റെഡ് സ്റ്റാർ കനിയാള. ആദ്യമായി ടൂർണമെന്റിലെ ബെസ്റ്റ് ഓൾറൗണ്ടർ നൽകാൻ വേണ്ടി ഗണേശിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ടൂർണമെന്റിലെ ബെസ്റ്റ് ഓൾറൗണ്ടർ മുജീബ് ഫ്രം റെഡ് സ്റ്റാർ കനിയാള. ലൈവ് ഇട്ടോളാം. ടൂർണമെന്റിലെ ബെസ്റ്റ് റൈഡർ, മികച്ച റൈഡർ ഭാരത് ഫ്രണ്ട്സിറയുടെ മസ്ബിൻ നൽകാൻ വേണ്ടി ഗഫൂറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. റണ്ണേഴ്സിനുള്ള ട്രോഫി നൽകുന്നു മിസ്റ്റർ റഫീഖ്. വാങ്ങാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു ഭാരത് ഫ്രണ്ട്സിറ. ഇപ്പൊ ഡിഫറെന്റ് കൊടുത്തേ ഓക്കെ, താങ്ക് യു ഓൾ.